നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം. 70 നിയമസഭാ സീറ്റുകളുള്ള ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് 2025 ജനുവരിയിൽ തന്നെ നടക്കും എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. നിലവിൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന അതിഷി മെർലനയ്ക്ക് ജനപിന്തുണ വളരെ കുറവാണ് എന്നുള്ളത് കൃത്യമായി ആം ആദ്മി തന്നെ നടത്തിയ സർവേ റിപ്പോർട്ടിൽ വ്യക്തമാണ്. ഒട്ടും ജനകീയതയില്ലാത്ത ഒരു നേതാവ് എങ്ങനെ മുന്നോട്ട് നയിക്കാനാണ് എന്ന വലിയ ചോദ്യം ആം ആദ്മിയെ വല്ലാതെ അലട്ടുന്നുമുണ്ട്. കെജ്രിവാൾ മുഖ്യമന്ത്രിയാകാൻ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ മാത്രമേ ആവുകയുള്ളൂ എന്ന ന്യായവുമായി മുന്നോട്ട് പോകുമ്പോൾ അത് ശരിവെക്കാൻ ഡൽഹി ജനത തയ്യാറാകുമോ എന്നത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. എന്തു വന്നാലും ആം ആദ്മിയുമായൊരു സഖ്യം വേണ്ട എന്ന് തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ജയിക്കുമോ, പോരാട്ടത്തിലൂടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുമോ, സീറ്റുകൾ വർദ്ധിപ്പിക്കുമോ എന്നുള്ള ചോദ്യമൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെയായിരുന്നു ആം ആദ്മി പാർട്ടി ഉദയം ചെയ്ത കാലം മുതൽ തന്നെയുള്ള പ്രവർത്തനം. അതിൽ യാതൊരു വ്യത്യാസവും അവർ നടത്തിയിട്ടുമില്ല. അങ്ങനെയുള്ളവരോട് ഒരു രീതിയിലും സന്ധി ചെയ്യേണ്ട അനിവാര്യത ഇല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൽക്കാലികമായി മാത്രമാണ് ഡൽഹിയിൽ വീതം വെപ്പ് നടത്തിയത്. എന്നാൽ പോലും കോൺഗ്രസ് താഴെ തട്ടിലുള്ള പ്രവർത്തകർ അസ്വസ്ഥരായിരുന്നു. ആം ആദ്മി പ്രവർത്തകർ ഒരിക്കലും കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഡൽഹി തെരുവോരങ്ങളിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്, ഒരു പരസ്യമായ കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അഴിമതി ആരോപണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് നേരെ ഉന്നയിച്ചിട്ടുള്ളത് ആം ആദ്മി പാർട്ടിയാണ് ഡൽഹിയിൽ. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ അതിൻ്റെ ഒരു തുടർച്ച എന്ന രീതിയിലാണ് കെജ്രിവാൾ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാസ്തവത്തിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടാം എന്നുള്ള നീക്കം ആലോചിച്ചത്. സഖ്യം വേണമായിരുന്നു എന്ന പല രാഷ്ട്രീയ അഭിപ്രായവും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ഏറെ പ്രാധാന്യം എന്നത് ഐഡിയോളജിയിലാണ്. ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ നശിപ്പിക്കുക, കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്ന BJP മുദ്രാവാക്യത്തിന് കുടപിടിക്കുന്ന തരത്തിലാണ് അവരുടെ പ്രവർത്തനം ഗുജറാത്തിലായിരുന്നാലും ഗോവയിലായിരുന്നാലും ഒക്കെ നടത്തിയത്. ഒരുപക്ഷെ ഗോവയിൽ ഭൂരിപക്ഷത്തിൽ വരാൻ കഴിയുമായിരുന്ന കോൺഗ്രസിനെ അട്ടിമറിക്കാൻ BJPക്ക് എല്ലാ രീതിയിലും വെള്ളവും വളവുമായി നിന്നത് ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം തന്നെയാണെന്നുള്ളത് ഏറെ വ്യക്തമാക്കിയ കാര്യമായിരുന്നു. അതെല്ലാം കൊണ്ട് തന്നെയാണ് BJP നേതൃത്വത്തിനെ ശക്തമായി എതിർക്കാൻ ആം ആദ്മി പാർട്ടി ശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴും BJPയുടെ BT OIC പോലെ പലതവണയും കെജ്രിവാൾ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്നു എന്ന കോൺഗ്രസിൻ്റെ ആരോപണം ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിലേക്ക് മാറുന്നത്. കെജ്രിവാളിലെ വിശ്വാസ്യത ഡൽഹിയിലെ ജനവിഭാഗത്തിന് മാറി തുടങ്ങിയിരിക്കുന്നു. ഡൽഹി ജനത അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രീതിയിലേക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. അത് ഗ്രൗണ്ട് ലെവലിൽ നിന്നും വളരെ വ്യക്തമായി കണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം BJPക്ക് അനുകൂലമായി തുടങ്ങുന്നത് വാസ്തവത്തിൽ കെജ്രിവാളിൻ്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.